വിദേശത്ത് പണമയക്കുമ്പോൾ മുഴുവൻ തുകയ്ക്കും സ്രോതസ്സിൽ തന്നെ 20% നികുതി പിടിക്കാൻ ഇന്ത്യൻ സർക്കാരിൻ്റെ പുതിയ തീരുമാനം. വിദ്യാഭ്യാസ ചെലവുകൾക്കോ ചികിത്സയ്ക്കോ അല്ലാതെ മറ്റാവശ്യങ്ങൾക്കായി അയക്കുന്ന പണത്തിനെല്ലാം ഇത്തരത്തിൽ 20% നികുതി നൽകണം. കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാകും. നാട്ടിലെ സമ്പാദ്യം കൊണ്ടുവന്ന് ബ്രിട്ടനിലും ഓസ്ട്രേലിയയിലും കാനഡയിലും ന്യൂസിലൻഡിലും ജർമ്മനിയിലുമൊക്കെ വീട് വാങ്ങി സ്ഥിരതാമസമാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഈ നികുതി നിർദ്ദേശം നൽകുന്ന തലവേദന ചില്ലറയല്ല. വർഷാവസാനം നികുതി റിട്ടേൺ സമർപ്പിക്കുമ്പോൾ മാത്രമാകും ഇങ്ങനെ പിടിച്ചുവയ്ക്കുന്ന 20% തുക അർഹരല്ലെങ്കിൽ തിരികെ ലഭിക്കുക. പാൻ കാർഡ് ഹാജരാക്കുകയാണെങ്കിൽ അയക്കുന്ന തുകയുടെ 20% പാൻ കാർഡ് ഇല്ലെങ്കിൽ 40% ഇത്തരത്തിൽ നികുതി പിടിച്ചുവയ്ക്കുമെന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യക്കാർക്ക് വിദേശത്തേക്ക് പണമയക്കാൻ അനുവദിക്കുന്ന പദ്ധതിയായ ലിബറലൈസ്ഡ് റെമിറ്റൻസ് സ്കീമാണ് പുതിയ നികുതി ഭാരം ഏർപ്പെടുത്തിയത്. വിദേശത്തേക്ക് യാത്ര പോകുന്നതിനോ കുടിയേറ്റത്തിനോ ബന്ധുക്കൾക്ക് നൽകാനോ ചികിത്സയ്ക്കോ പഠനത്തിനോ ഒക്കെ പണമയക്കുന്നത് ലിബറലൈസ്ഡ് റെമിറ്റൻസ് സ്കീം പ്രകാരമാണ്. നിലവിലുള്ള നിയമപ്രകാരം ഒരു സാമ്പത്തിക വർഷം 700,000 രൂപ വരെ വിദേശത്തേക്ക് അയക്കുമ്പോൾ നികുതി നൽകേണ്ടതില്ലായിരുന്നു. 700,000 രൂപയിൽ കൂടുതലുള്ള തുകയ്ക്ക് 5% മാത്രമായിരുന്നു നികുതി. ഇതാണ് ഇനി മുതൽ 20% വർദ്ധിക്കുന്നത്. പുതിയ ബജറ്റ് നിർദ്ദേശമനുസരിച്ച് വിദ്യാഭ്യാസത്തിനും ചികിത്സയ്ക്കുമല്ലാതെ മറ്റെന്ത് ആവശ്യത്തിന് വിദേശത്തേക്ക് പണം അയച്ചാലും അയക്കുന്ന ആകെ തുകയുടെ 20% നികുതിയായി നൽകണം. 700,000 വരെയുള്ള തുകയ്ക്ക് ഇളവ് നൽകിയിരുന്നത് എടുത്തുമാറ്റി അയക്കുന്നത് എത്ര ചെറിയ തുകയാണെങ്കിലും അതിൻ്റെ 20% നികുതിയായി കെട്ടിവയ്ക്കേണ്ടി വരും. പാൻ കാർഡ് സമർപ്പിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ കെട്ടിവയ്ക്കേണ്ട തുക 40% വിദേശത്തേക്ക് പണം കൈമാറ്റം ചെയ്യുന്ന ധനകാര്യ സ്ഥാപനമാണ് ഈ നികുതി പിടിച്ച് സർക്കാരിലേക്ക് നൽകേണ്ടത്. വിദ്യാഭ്യാസത്തിനോ ചികിത്സയ്ക്കോ ആണ് പണം അയക്കുന്നതെങ്കിൽ 700,000 മുകളിലുള്ള തുകയ്ക്ക് 5% തന്നെയാകും തുടർന്നും നൽകേണ്ടി വരിക. ബാങ്കിൽ നിന്ന് വിദ്യാഭ്യാസ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 5% മാത്രമേ അയക്കുമ്പോൾ പിടിച്ചുവയ്ക്കൂ. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വിദേശത്തേക്ക് പണം കൈമാറ്റം ചെയ്യുന്ന ഭൂരിഭാഗം സാഹചര്യങ്ങളിലും പുതിയ മാറ്റം ബാധകമാകും. വിദേശത്തുള്ള ബന്ധുക്കൾക്ക് പണമയക്കുകയോ വിദേശത്ത് വീടോ വസ്തുവോ വാങ്ങുകയോ ഓഹരി നിക്ഷേപം നടത്തുകയോ ചെയ്യുമ്പോഴെല്ലാം ഇത്തരത്തിൽ 20% നികുതി നൽകണം. വിദേശത്തേക്ക് കുടിയേറുന്നവർ ജീവിത ചെലവിനായി ഒരു തുക കൈമാറ്റം ചെയ്താലും അതിനും 20% TCS നൽകേണ്ടി വരും. വിദേശത്ത് പഠിക്കുന്ന മക്കൾക്ക് താമസത്തിനായോ ജീവിത ചെലവിനായോ മാതാപിതാക്കൾ പണം അടച്ചു കൊടുക്കുന്നെങ്കിൽ അതിനും 20% TCS നൽകണം. ഉദാഹരണം പറഞ്ഞാൽ ബ്രിട്ടനിലേക്ക് കുടിയേറുന്ന ഒരാൾ 100,000 രൂപ ബ്രിട്ടീഷ് പൗണ്ടായി കൈമാറ്റം ചെയ്യുകയാണെങ്കിൽ 20,000 രൂപ TCS ഇനത്തിൽ ബാങ്കിൽ നൽകണം. വിദേശത്തുള്ള മക്കൾക്ക് വീട് വാങ്ങാനായി 10,000,000 രൂപ അച്ഛനോ അമ്മയോ നൽകുകയാണെങ്കിൽ അതിന് 2,000,000 രൂപ TCS ആയി കെട്ടിവയ്ക്കേണ്ടി വരും. വിദേശയാത്ര പോകുന്നവരും ഇത്തരത്തിൽ യാത്രാ ചെലവിൻ്റെ 20% തുക കെട്ടിവയ്ക്കണം. ഇങ്ങനെ പിടിച്ചുവയ്ക്കുന്ന തുക ടാക്സ് ക്രെഡിറ്റായാണ് മാറ്റുക. അതായത് പണം അയക്കുന്ന വ്യക്തി ഇത്രയും ആദായ നികുതി മുൻകൂർ അടച്ചതായി കണക്കാക്കും. സാമ്പത്തിക വർഷാവസാനം ആ വ്യക്തി നികുതി റിട്ടേൺ സമർപ്പിക്കുമ്പോൾ ക്രെഡിറ്റ് കണക്കിലെടുക്കും. ആദായ നികുതി അടയ്ക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അത് ഈടാക്കിയ ശേഷം ബാക്കി തുക തിരികെ നൽകും. അടിയന്തര സാഹചര്യങ്ങളിൽ പോലും വിദേശത്തേക്ക് പണമയക്കുകയോ യാത്രാ പാക്കേജ് എടുക്കുകയോ ചെയ്യുന്നവർ 20% അധികം ഫണ്ട് കണ്ടെത്തുകയും ഇത് തിരികെ കിട്ടാൻ ഒരു വർഷം വരെ കാത്തിരിക്കുകയും വേണം. അമേരിക്കയിലെയും പാശ്ചാത്യ രാജ്യങ്ങളിലേക്കും മറ്റും കുടിയേറിയുന്ന ഇന്ത്യക്കാരുടെ പുതിയ തലമുറ നാട്ടിലെ പാരമ്പര്യ സ്വത്തുക്കൾ വിറ്റ് വിദേശത്തേക്ക് കൊണ്ടുപോകുന്നത് വർദ്ധിച്ചതാണ് TCSലെ ഈ വലിയ വർധനയ്ക്ക് സർക്കാരിനെ പ്രേരിപ്പിച്ചത്. സാമ്പത്തിക മാന്ദ്യത്തിൽ നട്ടം തിരിയുന്ന പ്രവാസി കുടുംബങ്ങളെ കഷ്ടത്തിലാക്കുന്ന പരിഷ്കാരമാണ് കേന്ദ്ര ബജറ്റിൽ അധികമാരും ചർച്ച ചെയ്യാതെ കടന്നുപോകുന്നത്.